എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കി അക്കാഡമിയുടെ പുതിയ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാവരും ആവേശത്തോടെ കാത്തിരുന്ന ഡയറി ഫാം ഇൻസ്ട്രക്ടറിന്റെ എക്സാം ഡേറ്റ് വന്നിരിക്കുകയാണ്. ഡിസംബർ മാസത്തിലാണ് എക്സാം എന്ന് അറിയാൻ കഴിഞ്ഞു. കൺഫേം ആയിട്ടുള്ള ഡേറ്റ് അറിയണമെങ്കിൽ കലണ്ടർ തന്നെ വരണം. ഏകദേശം 16-ാം തീയതിയാണെന്നാണ് പറയുന്നത്. എങ്കിലും എന്താണ് കൺഫർമേഷൻ കൊടുക്കാൻ വന്നിരിക്കുകയാണ്. ഡിസംബർ തന്നെ എന്തായാലും എക്സാം കാണും. അപ്പൊ നമ്മൾ എന്താണ് സിലബസിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. മാസ്റ്റർ കി അക്കാഡമി പുതിയ ഒരു ക്രാഷ് കോഴ്സ് ആരംഭിക്കാൻ പോവുകയാണ്. അതിന് ഒരുപാട് ദിവസമൊന്നുമില്ല. നമ്മൾ ആരംഭിക്കാൻ പോകുന്നത് സെപ്റ്റംബർ 25 തിങ്കളാഴ്ചയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ ഉടനെ എക്സാം കാണും. ഒരു മാക്സിമം 60-70 ദിവസം അല്ലെങ്കിൽ 80 ദിവസം മാത്രമേ കാണത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് എന്തില്ല, സമയമില്ല. അതുകൊണ്ടാണ് ഉടൻ തന്നെ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, നമുക്ക് ആദ്യം മുതൽ പഠിച്ചു തുടങ്ങാം. അതെന്താ അങ്ങനെ പറഞ്ഞത്? ഇതുവരെ പഠിച്ചത് നമ്മളൊരു സിലബസ് വെച്ചിട്ടല്ലായിരുന്നു. അപ്പൊ മാസ്റ്റർക്ക് ഉൾപ്പെടുന്ന എല്ലാ സ്ഥാപനങ്ങളും കഴിഞ്ഞ വർഷത്തെ എന്താണ് എക്സാം പാറ്റേൺ വെച്ച്, ആ ക്വസ്റ്റ്യൻസ് വെച്ച് അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരുന്നു പഠിപ്പിച്ചത്. മാസ്റ്റർ കി അക്കാഡമി അതേ കണക്കാണ്. മാസ്റ്റർ കി അക്കാഡമിക്കും ഈ ഒരു കോഴ്സുമായിട്ട് വളരെയേറെ പ്രാധാന്യമുണ്ട്. കാരണം കേരളത്തിൽ ഈ കോഴ്സ് ആദ്യമായിട്ട് ആരംഭിക്കുന്ന ആരാണ്? മാസ്റ്റർ കി അക്കാഡമിയാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നത് ഇവിടെ തന്നെയാണ്, മാസ്റ്റർ കി അക്കാഡമിയിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഇതിന് വീഡിയോയുമായി വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം മുതൽ പഠിച്ചു തുടങ്ങാം എന്ന് പറയുമ്പോൾ എന്ന് സിലബസ് വരുന്നോ 25-ാം തീയതി മുതൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുന്നു. നിങ്ങളെ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നു. എങ്ങനെ? ഓരോ ദിവസവും ഇത്ര പാഠം പഠിക്കണം, അല്ലെങ്കിൽ മാത്സ് ഇന്ന ടോപ്പിക് വരെ പഠിക്കണം, ഫിസിക്സ് ഇന്ന ടോപ്പിക് വരെ പഠിക്കണം, കെമിസ്ട്രി ഇന്ന ടോപ്പിക് വരെ പഠിക്കണം. എന്നിട്ട് അതിന് എക്സാം ഇടുന്നു, അതിന് ലൈവ് സെക്ഷൻ തരുന്നു. അപ്പൊ ക്ലാസ് തന്നിട്ടാണ്, വെറുതെ അല്ല. ഓൾറെഡി ക്ലാസ് തരും, വീഡിയോ ക്ലാസ്, റെക്കോർഡ് ക്ലാസ് നിങ്ങൾക്ക് തരും. അതിന് എക്സാം ഇടും. എക്സാം ഇട്ടിട്ട് അതിന് ലൈവ് സെക്ഷൻ കൂടെ തരും. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലൈവ് സെക്ഷനിൽ നിങ്ങളുടെ ഡൗട്ടുകൾ എല്ലാം ക്ലിയർ ചെയ്യാൻ പറ്റും. എന്നിട്ട് അതിന്റെ റാങ്ക് ലിസ്റ്റും ഡെയിലി ഇടും. അപ്പൊ ഡെയിലി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളെ സ്വയം അസസ് ചെയ്യാൻ പറ്റും. ഞാൻ എങ്ങനെയുണ്ട്, ഫിസിക്സിൽ എങ്ങനെയുണ്ട്, കെമിസ്ട്രിയിൽ എങ്ങനെയുണ്ട്, അത് കൃത്യമായി അസസ് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്ത് ആദ്യം തന്നെ പഠിച്ചു തുടങ്ങുക. ഒരു ദിവസം ഇനി കളയാൻ നമുക്കില്ല. കാരണം എന്താ? ഡേറ്റ് വന്നാൽ പിന്നെ നമുക്ക് ഈ ഒരു ജോലി നേടുക എന്നാണ് ഏറ്റവും വലിയ ലക്ഷ്യം. സയൻസ് പഠിച്ചവർക്ക് 200-ലേറെ, കഴിഞ്ഞ തവണ 256 പേർക്ക് അഡ്വൈസ് പോയ പോസ്റ്റാണിത്. ഒരു നല്ല ജോലിയാണ് ഡയറി ഫാം ഇൻസ്ട്രക്ടർ. ഒരു 10 കൊല്ലം കഴിയുമ്പോഴത്തേക്ക് തന്നെ പ്രൊമോഷൻ പോസ്റ്റ് ഡയറി എക്സ്റ്റൻഷൻ ഓഫീസറാണ്, ഗസറ്റഡ് റാങ്കാണ്, പച്ചമക്ഷിക്കപ്പെടുന്ന ജോലിയാണ്. അപ്പോൾ നിസ്സാര ജോലിയല്ല, ഡിപ്പാർട്ട്മെന്റ് ജോലി തന്നെയാണ്, നല്ല ജോലിയാണ്. അപ്പൊ എല്ലാവരും LP UPക്ക് വേണ്ടി മാരകമായിട്ട് പഠിക്കും. നിങ്ങൾ മനസ്സിലാക്കണം, ആ LP UPക്കും ഈ ഒരു പോസ്റ്റും ഒരേ സ്കെയിലാണ്, ഒരേ സാലറി സ്കെയിലാണ്. അത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ഏറ്റവും പാവപ്പെട്ട, ഏറ്റവും സാധാരണക്കാർ ഇടപെടാൻ പറ്റുന്ന ജോലി കൂടാണെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പൊ ഞങ്ങളുടെ രീതി ഇങ്ങനെയാണ്. 25-ന് ആരംഭിക്കും. വെറുതെ ആരംഭിക്കുകയല്ല, ഒരു വലിയ യജ്ഞം. എന്നാണോ എക്സാം കഴിയുന്നത് അന്ന് വരെയുള്ള യജ്ഞമാണ്. പഠിക്കാൻ ടോപ്പിക്ക് ഞങ്ങൾ തരും. ഓരോ ദിവസത്തിനും ടോപ്പിക്ക് തരും. ഓരോ ആഴ്ചയല്ല, ഓരോ ദിവസത്തിനും ടോപ്പിക്ക് തരും. അതിന്റെ എക്സാം ഇടും, അതിന്റെ റാങ്ക് ലിസ്റ്റ് ഇടും. കൃത്യമായിട്ട് നിങ്ങൾ അനലൈസ് ചെയ്യും. പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. 100% ഞങ്ങൾക്കൊപ്പം സഞ്ചരിച്ച് ജോലി നേടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇതിന് ഫീസ് എന്ന് പറഞ്ഞത് വെറും 3000 രൂപയാണ്. വെറും 3000 രൂപയ്ക്ക് ഫുൾ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് തരും. എക്സാം ഉണ്ടായിരിക്കും, ലൈവ് സെക്ഷൻ ഉണ്ടായിരിക്കും. വെറും റെക്കോർഡ് ക്ലാസ് മാത്രമല്ല, വെറും ലൈവ് ക്ലാസ് മാത്രമല്ല, റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും, ലൈവ് ഉണ്ടാകും, ലൈവിന്റെ റെക്കോർഡും കാണും. അപ്പൊ ഇനി ആത്മാർത്ഥം പഠിച്ചു തുടങ്ങുക. ഇതുവരെ പഠിക്കാത്തവർക്കെല്ലാം വിട്ടു കളഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യുക? ആത്മാർത്ഥത പഠിച്ചു തുടങ്ങുക. ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കുക. ഉറപ്പായിട്ടും വലിയ വിജയം നിങ്ങൾ തേടിയെത്തും. ഒരു ചെറിയ കാര്യം കൂടെ പറയട്ടെ. ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് 148 പേർ ലിസ്റ്റ് ആയിരുന്നു. 148 പേർ ലിസ്റ്റ്. കേരളത്തിലെ 148 പേരിൽ 100-ലധികം പേര് മാസ്റ്റർ കി അക്കാഡമി സ്റ്റുഡൻസ് ആയിരുന്നു. 100-ലധികം പേരും. അപ്പൊ അതുകൊണ്ട് പറയട്ടെ, മാസ്റ്റർ കി അക്കാഡമിക്കൊപ്പം സഞ്ചരിക്കുക. ഉറപ്പായും നിങ്ങൾക്ക് ഉയർന്ന വിജയം നേടാൻ സാധിക്കും. താങ്ക് യു.